എല്ലാവർക്കും ഡോക്ടർ ഫിഷിക്കിലേക്ക് ഒന്നുകൂടെ സ്വാഗതമുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പിടിച്ച പൈക്കിനെ നമ്മള് ഫില്ലറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിനെ അതിന്റെ ഇറച്ചി എടുക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ വറക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഈ ഫിഷിന് ഒരുപാട് മുള്ളുണ്ട്. അപ്പൊ നമ്മള് രണ്ടു തരത്തിലുള്ള ഫില്ലറ്റിംഗ് ഉണ്ട്. ഒന്ന് നമുക്ക് മുള്ളോടുകൂടിയുള്ള ഒരു ഫില്ലറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്, മുള്ളില്ലാതെയുള്ള ഫില്ലറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് മുള്ളില്ലാത്ത രീതിയിൽ എങ്ങനെ ഫില്ലറ്റ് ചെയ്യാം, എങ്ങനെ ഇവനെ വറക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന് അത്യാവശ്യം നല്ല കുറച്ച് മൂർച്ചയുള്ള ഫില്ലറ്റിംഗ് കത്തി, ഫില്ലറ്റിംഗ് നൈഫ് വേണം, ഒരു വലിയ നൈഫ് വേണം. എന്റെ തലയൊക്കെ ഒന്ന് കട്ടിക്കാൻ വേണ്ടി ഒരു കുറച്ച് ഹാർഡ് ആയിട്ടുള്ള ഒരു നൈഫ് കൂടെ വേണം. അപ്പൊ നമ്മളിവിടെ തുടങ്ങുവാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഡോർസൽ ഫിന്ന് അതുപോലെ തന്നെ ഇവന്റെ എല്ലാ സംഭവങ്ങളും വെട്ടിക്കളയണം ആദ്യമേ തന്നെ. സോ അതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് ഇത്ര എടുക്കുന്നുള്ളു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു കട്ടങ്ങ് ചെയ്യാം. ഓക്കെ, അപ്പൊ അത്രയും ഭാഗത്തുള്ള ഇറച്ചി നമുക്ക് വേണ്ട എന്നുള്ളതാണ് ഇതിന്റെ സാരം. അതുപോലെ തന്നെ ഇവനെ നമുക്ക് വേണ്ട. കത്തിക്ക് മൂർച്ച ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ നടക്കില്ല. അവനെ കട്ട് ചെയ്ത് കളഞ്ഞു. ഡോർസൽ ഫിൻ ആണ്, അതുപോലെ തന്നെ ഇവന്റെ ഈ ഫിന്നും കൂടെ കട്ട് ചെയ്ത് കളയണം. അവനും പോയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഇതിന്റെ മുതുകിലുള്ള മുള്ളാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പൊ അവനും പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവനെ ഓപ്പൺ ചെയ്തിട്ട് ഇവന്റെ സംഭവങ്ങളെല്ലാം പുറത്തെടുക്കുക. ഓക്കെ, എടുത്ത് മാറ്റില്ലാലും കുഴപ്പമില്ല. ഇനി ഇവിടെ ഈസി ആയിട്ട് നമ്മൾ കാണിക്കാം. കൈ ശ്രദ്ധിക്കുക, മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കൈ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് രണ്ടു തരം ഫില്ലറ്റിംഗ് ഉണ്ട്. അതില് നമ്മൾ മുള്ള ഒഴിവാക്കിയിട്ട് ഇവനെ എടുക്കുന്ന ഒരു ഫില്ലറ്റിംഗ് ആണ് ഈ കാണിക്കുന്നത്. ഏകദേശം ഇവിടെ ഒരു കട്ടിടുക. അതിനുശേഷം മുള്ളിനോട് ചേർത്ത് ഒരു ഫില്ല കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇതുപോലെ നമുക്ക് ഒരുത്തനെ കൂടെ എടുക്കണം. അതുപോലെ സെയിം രീതിയിൽ മുറിക്കുക. മുള്ളെത്തുന്ന വരെ കത്തി ഇറക്കുക. അതിനുശേഷം ഇവിടെയുള്ള കുറച്ച് ഇറച്ചി നമുക്ക് കളയാം. എനിക്ക് ആ എന്ത് ഇഷ്ടമില്ലാത്തതാണ്, അതുകൊണ്ട് നമുക്ക് ഇറച്ചി കളയാതെ എടുക്കാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ ഇവനെയൊക്കെ എടുക്കാം. പക്ഷേ എനിക്കത് വലിയൊരു താല്പര്യമില്ലാത്തൊരു ഏരിയയാണ്, അതുകൊണ്ട് ഞാൻ അവിടെ കളയാണ്. ഇതിൽ ഇറച്ചിയുണ്ട്, ഒരുപാട് ഇറച്ചിയുണ്ട്. ഈ രണ്ടേ രണ്ട് ഫില്ലറ്റ് ഞാൻ എടുക്കുന്നുള്ളൂ. അതിനുശേഷമുള്ളത് ഓക്കെ, നമുക്കിപ്പോൾ രണ്ട് ഫില്ല ആണ് ഞാൻ കിട്ടിയിട്ടുള്ളത്. നമ്മൾ മറ്റേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒട്ടും മീൻ ഒരു ഒരു അംശം പോലും കളയാതെ നമുക്ക് ഫില്ലറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ മുള്ളില്ലാതെ ഫില്ലറ്റ് ചെയ്യുന്നതിനുള്ളതാണ്. അപ്പൊ രണ്ട് ഫില്ല കിട്ടിയിട്ടുണ്ട്. ഇനി ഇവന്റെ ദൈവം തൊലിയോടുകളാണ്, ഈ തൊലി എങ്ങനെ കളയുന്നു എന്നുള്ളതാണ് ഇനി അടുത്ത ഒരു ഇത് സംഭവം. അപ്പൊ നമ്മളൊരു പകുതിയിൽ ഒരു കട്ടിടുക.
അതിന് ശേഷം എന്താ നൈഫ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മള് നൈഫല്ല മുമ്പോട്ട് നീക്കേണ്ടത്, നമ്മൾ ഈ ഇവന്റെ തൊലിയെ പിടിച്ച് പുറകോട്ട് വലിക്കുകയാണ് ചെയ്യേണ്ടത്. നൈഫ് മുമ്പോട്ട് നീക്കാൻ പാടില്ല. നല്ല സൂപ്പർ ആയിട്ടുള്ള ഫില്ല കിട്ടിയിട്ടുണ്ട് ഒന്ന്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ തിരിച്ചു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നൈഫല്ല മുമ്പോട്ട് നിൽക്കേണ്ടത്, ഇതിന്റെ തൊലി മാത്രം മുമ്പോട്ട് നിൽക്കാൻ പാടുള്ളൂ. നല്ല സൂപ്പർ, ഇതിനകത്ത് ഒന്നും കളയാൻ വേണ്ടിയില്ല, ഇറച്ചി മാത്രമേ ഉള്ളൂ, മുള്ളടക്കം പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് ഉണ്ട്, ഇതാ രണ്ടാമത്തെ പീസ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഇവിടുത്തെ കുറച്ച് ഇറച്ചി കളയും. പിന്നെ അവൻ്റെ ആ ഒരു സൈഡിലുള്ള ദശയാണത്, അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കളയും. അത് കളയാതെ കിട്ടും വളരെ ഈസി ആയിട്ട്. അപ്പോൾ അങ്ങനെ അവനെ കളഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ചെയ്ത സെയിം സംഭവം. ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ കത്തിയല്ല മുമ്പോട്ട് നിൽക്കേണ്ടത്, ഇവൻ്റെ തൊലി പിടിച്ച് മുമ്പോട്ട് വലിച്ചാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കത്തി മുമ്പോട്ട് വെക്കോളും. നല്ല അടിപൊളി പീസ് കിട്ടിയിട്ടുണ്ട്. സെയിം സംഭവം ഓൺ ദ അതർ സൈഡ്. ഓക്കെ, തൊലി മാത്രമാണ്, വെറും തൊലി മാത്രമാണ് ഇത്. ഒരു പീസ് കിട്ടുന്ന പീസ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡിൽ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ബാക്കിയുള്ള മുള്ളും കൂടെ പോയി കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ ഫിഷിന് നമ്മൾ ഫില്ലറ്റ് ആണ്, നമ്മുടെ തൊലിയെല്ലാം മാറ്റി എക്സാക്ട് പീസ് മാത്രം കിട്ടിയിട്ടുണ്ട്, മുള്ളൊന്നും ഇല്ലാതെ. വറക്കാൻ വേണ്ടി ഞാൻ ഏകദേശം ഒരു ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാണ് വറക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നന്നായിട്ട് അതിൻ്റെ അരപ്പ് നന്നായിട്ട് പിടിക്കും. വലിയൊരു ഫില്ലറ്റ് അടുത്ത് വറക്കാൻ വേണ്ടി പറ്റും, പക്ഷേ അതിനെക്കാട്ടും കുറച്ചൊരു ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് വറക്കുമ്പോഴാണ്. നമ്മൾ ഇവനെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. അതിനുശേഷം ഇവനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം വറക്കുന്നതിന് മുമ്പ്. നമ്മൾ എന്നിട്ട് ഈ ഫിഷിനെ നന്നായിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു ഒന്നും ഇതാ പറ്റിയിരിക്കാൻ പാടില്ല, നല്ല വൃത്തിയിൽ ഓരോ ഇൻഡിവിജ്വൽ കഷ്ണങ്ങളും എടുത്ത് നന്നായിട്ട് കഴുകുക. അതിലൊന്നും പറ്റരുത്, ഒരു മുള്ളു പോലും ഉണ്ടാകാൻ പാടില്ല. അതാണ് അതിൻ്റെ ബെസ്റ്റ് വേ. പച്ചവെള്ളം ഉപയോഗിക്കാവുള്ളൂ, ചൂടുവെള്ളത്തിൽ മീനെ ഒരിക്കലും കഴുകിയെടുക്കരുത്. ഒരിക്കലും ഇപ്പോൾ ഫ്രോസൺ ഫിഷാണ് മേടിക്കുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും അതിനെ പച്ചവെള്ളത്തിൽ കഴുകാൻ പാടുള്ളൂ. ചൂടുവെള്ളത്തിൽ കഴുകുന്നുണ്ട് മീനിൻ്റെ കൺസിസ്റ്റൻസി പോവും വളരെ പെട്ടെന്ന്. നമ്മളിതിനെ വെള്ളം വാരാൻ വേണ്ടി ഇവനെ എടുത്തിട്ട് നമ്മളിത് ഇതിലേക്ക് വെള്ളം വാരാൻ വേണ്ടി ഇടുക. അപ്പം നമ്മൾ മീനൊരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകി വെടിപ്പാക്കി വെച്ചിട്ടുണ്ട്. അവൻ വെള്ളം വരാൻ വേണ്ടി വെച്ചേക്കുവാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ മഞ്ഞൾ പൊടി, ഉപ്പ്, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്, എൻ്റെ ഒരു സ്പെഷ്യൽ ട്രിക്കാണ്. കുറച്ച് ഗാർലിക് പൗഡർ, അതായത് നമ്മുടെ വെളുത്തുള്ളി പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയുമാണ് നമുക്ക് ഇവന് വേണ്ടത്. ഇവനെ അരച്ച് മൈറിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര സംഭവങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫിഷിനെ എടുത്ത് ഒന്ന് മൈറിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. ഇതിന് കൂടുതൽ നമ്മൾ ഒരു 2 ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഇതിൻ്റെ നീരും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൃത്യമാവുള്ളൂ. നന്നായിട്ട് മൈറിനേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇവനൊന്ന് മൈറിനേറ്റ് ചെയ്ത് പിടിപ്പിച്ചെടുക്കണം. ഇനി ഞാൻ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കണം. ചെറുനാരങ്ങ നീര് നിങ്ങൾക്ക് ഇപ്പൊ ചെറുനാരങ്ങ കിട്ടാൻ വേണ്ടി ഇല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ഉപയോഗിക്കാം, രണ്ടിലേതെങ്കിലും ഒരെണ്ണം പുളിക്ക് വേണ്ടി. എന്നിട്ട് നമ്മൾ ഇവനെ മൈറിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു 1.5-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷമാണ് നമ്മൾ വറക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, ഇതിലേക്ക് നമ്മൾ വറക്കാനുള്ള മീൻ എടുത്ത് ഓയാ
അപ്പോൾ നമ്മൾ ഒരു 1.5-2 മണിക്കൂർ ഫ്രിഡ്ജിനുള്ളിൽ വെച്ച് ഈ മാരിനേറ്റ് ചെയ്ത മീനാണ് ഇട്ടിരിക്കുന്നത്. അത് നല്ല തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി. നമ്മളെപ്പോഴും ഒരു പാനിൻ്റെ അകത്ത് നമ്മൾ വറക്കുമ്പോൾ ഒരുപാട് മീൻ അങ്ങ് ഇട്ടിട്ട് വറക്കരുത്. വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ അതിന് ഒന്ന് ശ്വസിക്കാൻ വേണ്ടിയുള്ള എയർ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തു വേണം വറക്കാൻ വേണ്ടി. ഇതിനകത്തേക്ക് നമ്മൾ സ്പെഷ്യലായിട്ടിരുന്ന ഒരു സംഭവമുണ്ട്, ഒരു കുറച്ച് കറിവേപ്പില. അവന് ഇതിനകത്ത് കുറച്ച് കരിഞ്ഞ് ഉണങ്ങി ചേർന്നാൽ അതിൻ്റെ ഒരു രുചി വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഇടയ്ക്ക് നല്ല പച്ച, എപ്പോഴും നമ്മൾ മീൻ വറക്കുമ്പോൾ ഒരു ലോ ഹീറ്റ് ഒരു 3 അതിൽ വെച്ച് വറക്കാൻ പാടുള്ളൂ. ഒരുപാട് തിളച്ച് വറുത്ത് കോരിയെടുക്കാൻ പാടില്ല. അതാ ആ സിമ്മറിൽ ഇങ്ങനെ വരണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ മീൻ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമ്മൾ ഇനി കോരിയെടുക്കുകയാണ്. ഞാൻ 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ കോരി ഒരു പാത്രത്തിലേക്ക് വെക്കണം. നല്ല ടക്ക ടക്ക എന്ന് പറഞ്ഞ് മുരിഞ്ഞ് വറുത്തിട്ടുണ്ട്. നമ്മള് ഇവനെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടില് നമ്മുടെ ബാൽക്കണിയിലുണ്ടായ ചെറി ടൊമാറ്റോസ് ആണ്. പിന്നെ അവനെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു 2 സബോളയും കൂടെ മുറിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിന് മുകളിൽ ഒരു നാരങ്ങ കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. അപ്പൊ അതിന്റെ ടേസ്റ്റ് കൂടും. ഇനിയും ഇത് നല്ല പാലക്കാടൻ മട്ട ചോറ് ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തില് കുറച്ച് തൈരും ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവനെ വെച്ചിട്ടൊരു ഒരു കൂട്ടി പിടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 പേർക്കുള്ള ചോറ് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഡോക്ടർ ഫിഷിങ്ങിൻ്റെ ഈ വീഡിയോ കണ്ടതിൽ ഒരുപാട് താങ്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ഡോക്ടർ ഫിഷിങ്ങിൻ്റെ ഈ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ തക്കാളിത്തോട്ടമാണ്. ഇവിടുന്ന് പറിച്ച തക്കാളിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം എന്താണേലും നമുക്ക് അടുത്ത പ്രാവശ്യം ഞാൻ ഈ പൈക്കിനെ വേറെ രീതിയിൽ ഫില്ലറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ക്യാച്ച് ആൻഡ് കുക്ക് ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. ഒരുപാട് നന്ദി ഡോക്ടർ ഫിഷിങ്ങിൻ്റെ വീഡിയോ കണ്ടതിൽ. നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ഉഷാറാക്കുക, ഇതൊന്ന് പരീക്ഷിക്കുക. നാട്ടിൽ ഏത് മീൻ വറക്കാനും ഇതേ ഒരു സ്റ്റൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, താങ്ക് യു.